ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈസി റെസിപ്പി ലൂബിക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ലൂബിക്ക ഉപ്പിലിട്ടത് ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പുളിക്കനുസരിച്ച് എടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ള രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. കാന്താരിമുളക് കിട്ടുന്നവർ കാന്താരിമുളക് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാനിതിലേക്ക് അര കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു മൂന്നാല് കഷ്ണം ഉള്ളി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ലൂബിക്ക നമുക്ക് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, ഉള്ളി എല്ലാം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ലൂബിക്കയുടെ കുരു ഇഷ്ടമില്ലാത്തവർ ലൂബിക്കയുടെ കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇഞ്ചി ചേർക്കുമ്പോൾ ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്നും കൂടിയും അടിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. തേങ്ങ നന്നായിട്ട് അരയരുത്, അപ്പോൾ ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ലൂബിക്ക ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.